ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ വെറും 500 രൂപയ്ക്ക് PVC പൈപ്പ് കൊണ്ടും നെറ്റ് കൊണ്ടും ലവ് ബേഡ്സിന് ഒരു കിളിക്കൂട് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് സാധാരണഗതിയിൽ ഒരു കൂട് വാങ്ങിക്കാനായിട്ട് 3000 4000 ഇതുപോലുള്ള ഒരു കൂടിന് കൊടുക്കേണ്ടി വരും. ഞാനിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത് 90 സൈസിന് നീളവും 50 സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഒരു കൂടാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. PVC പൈപ്പ് ഇതുപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് 90 സൈസിലൊരു 4 എണ്ണം കട്ട് ചെയ്യുക. പിന്നെ 50 സൈസിലൊരു 6 എണ്ണം കട്ട് ചെയ്യണം. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ആദ്യത്തെ ഫ്രെയിമിങ് ഇങ്ങനെ ഉണ്ടാക്കണം. ഇതാണ് ആദ്യമായിട്ട് നമ്മളൊരു ഫ്രെയിമിങ്ങനെ ഉണ്ടാക്കുന്നത്. അത് ടീ ഉപയോഗിച്ചിട്ടുണ്ട്, എൽബോ ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഇങ്ങനെ ഫ്രെയിം ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഫ്രെയിം ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ കൂടുതലും കൂട്ടി യോജിപ്പിച്ച് ഇതെല്ലാം ടീയും എൽബോയും കണ്ടാവും ചിത്രത്തിൽ കാണുന്ന പോലെ ടീയും എൽബിയും എല്ലാം കൂട്ടി യോജിപ്പിക്കണം. പശ തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പശ തേച്ച് എൽബോയും ടീയും കൂട്ടി യോജിപ്പിച്ചാൽ നല്ലതാണ്. പശ ഉപയോഗിച്ചില്ലെങ്കിലും നല്ലതാണ്. കണ്ടോ, ഇതുപോലെ എല്ലാം കൂട്ടി യോജിപ്പിക്കണം. ഫ്രെയിം ഇത് ഡോറാണ്. കണ്ടോ, ഇത് ഒരു വാതിലാണത്. അതിനാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ചിത്രത്തിൽ നോക്കി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇത് എൽബോയുടെ അറ്റത്തൊരു ചെറിയൊരു പൈപ്പ് വെച്ചിട്ടാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ രീതിയിൽ നമ്മൾ ആദ്യം തന്നെ ഫ്രെയിം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതെല്ലാം ഉറപ്പിക്കുക. ഈ എൽബോ ജോയിൻ ചെയ്യിപ്പിക്കണ ഇങ്ങനെ ഇതുപോലെ അടിച്ച് നമ്മൾ ഉറപ്പിക്കണം ഫ്രെയിം. അത് ഇതിൽ പശ തേക്കണം. ഞാനിവിടെ പശ ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സോൾവെൻ്റ് ഉപയോഗിച്ച് വേണമെങ്കിൽ ഈ ടീയും എൽബോയും എല്ലാം കൂട്ടി യോജിപ്പിച്ചാൽ ഒന്നും കൂടി സ്ട്രോങ് ആയിരിക്കും. ഞാനിവിടെ അത് ഉപയോഗിച്ചിട്ടില്ല. കാര്യം നെറ്റിൻ്റെ ബലത്തിൽ തന്നെ അത് നിന്നോളും. നെറ്റ് നമ്മൾ കെട്ടുന്നത് വൈൻഡിങ് വയർ കൊണ്ടാണ് നെറ്റ് കെട്ടുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത് പോലെ ആദ്യം ഒരു ഫ്രെയിം ഇങ്ങനെ ഉണ്ടാക്കുക. 90 സെൻറ്റിമീറ്റർ നീളമാണിത്. മറ്റേത് വെർട്ടിക്കൽ സൈഡിൽ 50 സെൻറ്റിമീറ്റർ, അതായത് 90 സെൻറ്റിമീറ്റർ നീളവും 50 സെൻറ്റിമീറ്റർ വീതിയും 50 സെൻറ്റിമീറ്റർ പൊക്കവുമാണ് ഞാനിവിടെ കൂടിന് ഉപയോഗിക്കുന്ന അളവ്. ഇതുപോലെ 4 മൂലയിലും 50 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു പൈപ്പാണ്. ഇങ്ങനെ 4 സൈഡിലും ഇങ്ങനെ ചിത്രത്തിൽ കാണുന്ന പോലെ നിങ്ങൾ കൂട്ടി യോജിപ്പിക്കുക. എൽബോയുടെ മുകളിലേക്ക് വെക്കുക. എൽബോ മുകളിലേക്ക് സ്ഥിരമായിട്ട് വെക്കുക. എൽബോ വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് 4 കാലും പിടിപ്പിക്കുക. കണ്ടോ, വളരെ ഈസിയാണ്. വളരെ ഈസിയായ മെത്തേഡാണിത് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ 2 മണിക്കൂർ 1 മണിക്കൂറിനുള്ളിൽ ഇതുപോലുള്ളൊരു കൂട് നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ്. കണ്ടോ, പൈപ്പ് ഇതുപോലെ ടീയും എൽബോയും വെച്ച് കൂട്ടി യോജിപ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ലവ് ബേഡ്സിനെ വളരെ നിസ്സാര ചിലവിൽ വളർത്താൻ പറ്റും. ഇതുപോലുള്ളൊരു കൂട് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ 2000 2500 രൂപയൊക്കെ പുറത്ത് കൊടുക്കുക. ഇത് ഈ അളവിലൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. ഈ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് വലുതാക്കി വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഇവിടെ 90 സെൻറ്റിമീറ്റർ നീളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 40 സെൻറ്റിമീറ്റർ ആക്കാം, അല്ല 140 സെൻറ്റിമീറ്റർ ആക്കാം. അങ്ങനെ എത്ര വേണമെങ്കിലും 8 അടി 6 അടി എത്ര വേണമെങ്കിലും വലിപ്പത്തിലാക്കാം. പക്ഷേ അതിനനുസരിച്ച് ചിലവ് കൂടും. ഞാനിവിടെ എനിക്ക് വളരെ ചെറിയൊരു കൂട് മതിയായ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള ഒരു ചെറിയ കൂട് ഉണ്ടാക്കുന്നത്. ഇത് ഡോറാണ്. എല്ലാം അടിച്ച് വെറുതെ കയറ്റുക. ഇതുപോലെ ഫ്രെയിം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഫ്രെയിം സെറ്റ് ചെയ്തെടുക്കാം. ഫ്രെയിം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഡോറിനായിട്ടാണ് അങ്ങനെ ടീ കൊടുത്തിട്ട് എൽബോ കൊടുത്ത് വളച്ച് നമ്മൾ ആ ഒരു മൂലയ്ക്ക് കൊണ്ടുവന്നിട്ട് ചെയ്യുന്നത്. നമ്മുടെ ഫ്രെയിം റെഡിയായി. നോക്കിക്കേ, എത്ര പെട്ടെന്നാണ് നമ്മൾ ഫ്രെയിം റെഡിയാക്കിയെന്ന് നോക്കിക്കേ. ഇനി നമ്മൾ വേണ്ട നെറ്റ് വളച്ചെടുക്കുക. ഇങ്ങനെ ഓരോ അളവിലും ഓരോ വെർട്ടിക്കൽ സൈഡിൽ മൂല വെച്ചിട്ട് അളവിൽ നിങ്ങൾ ആദ്യം ഒന്ന് ചെറിയൊരു വളവുണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമാണ് ഇത് വെക്കാനായിട്ട്. ആ 50 സെൻറ്റിമീറ്റർ അളവ് 50 സെൻറ്റിമീറ്റർ പൊക്കം അതനുസരിച്ച് നിങ്ങൾ വളച്ച് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ് വളച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഫ്രെയിം അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട്
കയറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് എല്ലാ ഫ്രെയിമൊക്കെ ഒന്നും കൂടി നിങ്ങൾ വെച്ചതിന് ശേഷം ഒന്നും കൂടി ഈ ഫ്രെയിമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് അടിച്ച് വെറുതെ ചുറ്റി കൊണ്ടൊന്ന് തട്ടിക്കൊടുത്ത് കറക്റ്റ് ഇങ്ങനെ ഫ്രെയിം നല്ല സ്ട്രെങ്ത്താക്കി നിർത്തുക. ഞാനിവിടെ പശ ഉപയോഗിച്ചില്ല. പശ ഉപയോഗിച്ചാൽ നല്ലതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പശ ഉപയോഗിക്കാം. പക്ഷേ ഞാനത് ഉപയോഗിച്ചില്ല. കാര്യം എനിക്കത് തോന്നില്ല, അത് അതിൻ്റെ ആവശ്യമില്ല. കാര്യം നെറ്റ് തന്നെ ഇങ്ങനെ നെറ്റ് നമ്മളിനി വലിച്ച് കെട്ടണത് ബൈൻഡിങ് വയർ കൊണ്ടാണ്. സാധാരണ ബൈൻഡിങ് വയർ വെച്ചിട്ടാണ് വെറുതെ ഇങ്ങനെ 4 സൈഡും എല്ലാ സൈഡും ഇത് നോക്കിക്കോളൂ. ഇതിൽ ഞാൻ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാവുന്നുണ്ട്. ആദ്യം ഫ്രെയിമെല്ലാം നന്നായിട്ട് കൂട്ടി ഒന്നും കൂടി ഉറപ്പിക്കണേ. വളരെ ചെറിയൊരു ചിലവിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു കൂടാണിത്. ലവ് ബേഡ്സിനെ, തത്തയെ, സ്പിഞ്ചസ്, അങ്ങനെയുള്ള ചെറിയ അടക്കാക്കുരുവി, അങ്ങനെയുള്ള ചെറിയ ചെറിയ കിളികളൊക്കെ വളർത്താൻ ഈ PVC പൈപ്പ് മതി. ഇതാർക്കും പലർക്കും അറിഞ്ഞുകൂടാണ്ട. ആ നെറ്റ് എന്നിട്ട് ഓരോ മൂലയിലും വലിച്ച് കെട്ടണം. നെറ്റ് വലിക്കുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേണ്ട, നെറ്റ് ഇങ്ങനെ വലിച്ച് ആദ്യം ഒരു സൈഡിൽ കൊണ്ടുവരിക. ആ നെറ്റിൻ്റെ തുമ്പ് ഒരു സൈഡിൽ കൊണ്ടുവന്നിട്ട് അതൊരു പ്ലയർ വെച്ചിട്ട് ബൈൻഡിങ് വയർ വെച്ച് ശരിക്ക് മുറുക്കി കഴിഞ്ഞാൽ അവിടെ ഉറച്ചിരുന്നോളും. കാലാകാലം ഉപയോഗിക്കാം. നല്ല ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള ബൈൻഡിങ് വയർ ഉപയോഗിക്കുക അതിനായിട്ട്. കേട്ടോ, ചിത്രത്തിൽ കാണുന്നവിടെ എല്ലാ വശവും പിടിച്ച് വലിച്ച് അത് നെറ്റ് ഫ്രെയിം ലൂസായി പോകരുത്. പശ ഉപയോഗിക്കാത്ത കാരണം ഫ്രെയിം ചിലപ്പോൾ ലൂസാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് നെറ്റ് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഫ്രെയിം അനങ്ങൂല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കാര്യം അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് ബൈൻഡിങ് വയർ വലിച്ച് കെട്ടുക. എല്ലാ മൂലയിലും എല്ലാ വശങ്ങളിലും ഒരു ചെറിയ കഷ്ണം ചിത്രത്തിൽ കാണുന്ന പോലെ വെറുതെ ഇങ്ങനെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് അതിനെ ഫ്രെയിമുമായിട്ട് ബൈൻഡിങ് വയർ കെട്ടുക. വളരെ ഈസിയാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. വെറും 1 മണിക്കൂർ 2 മണിക്കൂർ കൂടി വന്നാൽ എത്ര വളരെ ഈസി ആയിട്ടാണ് ചെയ്യുന്നത് നോക്കിയേ. ഓരോ വർഷം ആദ്യം ഈ വശം പിടിച്ച് പിന്നെ താഴത്ത് നിന്ന് മടക്കി ഇതിലേക്ക് കൊണ്ട് ഈ 2 വശം വിടണം. അപ്പം ഈ 2 വശത്തും നെറ്റ് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. 3 അടിയുടെ നെറ്റാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. അത് പ്രത്യേകം പറയണത്. 3 അടി പൊക്കമുള്ള നെറ്റ് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അത് പിന്നെ നമ്മൾ ഇതിൻ്റെ അളവ് അനുസരിച്ച്, അതാണ് ഞാൻ 3 അടി നീളത്തിലുള്ള അപ്പോൾ അത് നിങ്ങൾ 3 അടിക്ക് കിട്ടും. പിന്നെ 4 അടിക്ക് ഉണ്ടെന്ന് തോന്നണേ. അങ്ങനെയാണെങ്കിൽ ഓരോ അടിക്ക് അളവ് വേസ്റ്റ് പോകാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാര്യം 3 അടിയാകുമ്പോൾ കറക്റ്റ് നിങ്ങളുടെ അളവ് ഫ്രെയിം 3 അടിക്കുള്ളിൽ നിർത്തുന്ന രീതിയിൽ അളവ് സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. നെറ്റ് കട്ട് ചെയ്യുക ഒന്നും വേണ്ട. വെറുതെ ആ മാർക്കറ്റിൽ ചെന്ന് 3 മീറ്റർ, ഞാനിവിടെ 3 മീറ്റർ നെറ്റാണ് വാങ്ങിച്ചത്. ഇത്രയും 3 അടിയുടെ നീളത്തിലുള്ള കൂട് പണിയാനായിട്ട്. കാര്യം ആ 3 അടി കറക്റ്റ് ആകുമ്പോൾ പിന്നെ വേസ്റ്റ് പോകില്ല. വെട്ടൊന്നും വേണ്ട, മുറിക്കൊന്നും വേണ്ട. ആകെ നീളം നോക്കി മാത്രം നമ്മൾ മുറിച്ചാൽ മതി. ഇപ്പം 4 സൈഡും നമ്മൾ ചുറ്റി വരിഞ്ഞ നെറ്റ് കൊണ്ടുവന്ന് മടക്കി ഇതെവിടെയൊക്കെ മടക്കുന്നുണ്ടാവും. ആ മടക്കി കറക്റ്റായിട്ട് മടക്കി അവിടെ ബൈൻഡിങ് വയർ വെച്ച് ശരിക്കും വലിച്ച് മടക്കുക. വെച്ച് ബൈൻഡിങ് വയർ വെച്ച് നമ്മൾ കെട്ടുക. നെറ്റ് കൊണ്ട് കെട്ടുന്നതാണ് കാണുന്നത്. നമ്മൾ ദൃശ്യത്തിൽ കാണുന്നുണ്ട് നെറ്റ് എങ്ങനെ കെട്ടണം എന്നുള്ളതാണ്. നെറ്റ് വലിച്ച് കൊണ്ടുവരിക, 4 സൈഡിലേക്കും കൊണ്ടുവന്ന് നിർത്തുക. കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരേ ഇതിൽ തന്നെ ഇങ്ങനെ മടക്കി ഈ ഫ്രെയിമിലേക്ക് ചുറ്റി കൊണ്ടുവരാവുന്നേ ഉള്ളൂ. വളരെ ഈസിയായ മെത്തേഡാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. കാര്യം നെറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടാവുന്ന ഇത് സ്ക്വയർ ഫീറ്റ് 9 രൂപ വിലയുള്ള നെറ്റാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് മതി. കാര്യം ഇത് പ്ലാസ്റ്റിക് നെറ്റ് ഉപയോഗിക്കാതിരിക്കുക. പ്ലാസ്റ്റിക് കോട്ടിങ്ങുള്ള മെറ്റലിൽ പ്ലാസ്റ്റിക് കോട്ടിങ്ങുള്ള നെറ്റ് ഉപയോഗിക്കുക. കാര്യം അപ്പോൾ ഈ കിളി എന്ന് പറഞ്ഞാൽ ഈ ചുണ്ട് വെച്ച് ഇങ്ങനെ അവൻ പൊട്ടിക്കാൻ ശ്രമിക്കും. അപ്പോൾ പ്ലാസ്റ്റിക് ഇറങ്ങുന്നുണ്ട് മാർക്കറ്റിൽ, അത് വാങ്ങിക്കരുത്. പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളത്, മെറ്റൽ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളത് നെറ്റ് വാങ്ങിക്കുക. ഇതുപോലെ വയറ് നമ്മൾ പ്ലയർ വെച്ച് മുറുക്കി കെട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ അവിടെ ഇരുന്നോളും. പിന്നെ കാലാകാലം അത് പോവില്ല. അതാണ് ഞാനിവിടെ പശ അധികം ഉപയോഗിക്കായിരുന്നു. പശ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാര്യം
നെറ്റ് ഇങ്ങനെ വലിച്ച് കെട്ടുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്ട്രെങ്ത്ത് കിട്ടും, കൂടി നല്ല സ്ട്രെങ്ത് ആയിരിക്കും. അതുമാതിരി നന്നായിട്ട് പ്ലെയർ ഉപയോഗിച്ചോണം വലിച്ചേട്ടാ. ഇതിനായിട്ട് നിങ്ങളൊരു പ്ലെയറും പിന്നെ ഒരു ചെറിയ ചുറ്റിയും കയ്യിൽ കരുതുന്നത് നല്ലതാണ്. അതിൻ്റെ നെറ്റ് കട്ട് ചെയ്യാനായിട്ടുള്ളൊരു ചവണയും കൂടി ഉണ്ടെങ്കിൽ വളരെ ഈസിയാണിത്. കൊച്ചു കുട്ടികൾക്ക് പോലും ഇതുപോലെ ഒരു നെറ്റ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. വേറെ 500 വെച്ചാൽ 600 കൂടുതൽ ചിലവ് വരില്ല. ഈ പൈപ്പ് ചെറിയ ചെറിയ കഷ്ണം പൈപ്പുകൾ വേണമെങ്കിൽ ആക്രിക്കടയിൽ ചോദിച്ചാൽ നിസ്സാര വിലക്ക് കിട്ടും. 10, 50, 100 കൊടുത്ത് കഴിഞ്ഞാൽ പൈപ്പ്, അല്ലെങ്കിൽ പുതിയത് തന്നെ പൈപ്പ് വാങ്ങിക്കാം. പുതിയ പൈപ്പിനാകുമ്പോൾ ഒരു ലെങ്ത്തിന് 250 രൂപ, 5 മീറ്ററിൻ്റെ പൈപ്പിന് 250 രൂപ വരും. പിന്നെ എൽബോയും ടീയൊക്കെ 10 രൂപ വെച്ചുള്ളൂ, അതൊരു 10-12 അങ്ങനെ എല്ലാം കൂടി ഒരു 500-550 രൂപ തോതിൽ ഇത് നിൽക്കും. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഒരു കിളിക്കൂട് ഉണ്ടാക്കാമെന്നുള്ളതാണ്. ഇതാണ് ബാക്കി ചുറ്റി മടക്കി വന്ന ഭാഗം ബാക്കി കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ്. നെറ്റ് വെറുതെ നിസ്സാരമായിട്ട് ഞാനിവിടെ വെച്ചാൽ വളരെ ഗേജ് കുറഞ്ഞ നെറ്റാണ് ഉപയോഗിക്കുന്നത്, മെറ്റൽ കോട്ടിങ് ഉള്ളത്. അത് വെറുതെ സാധാരണ കത്രികയ്ക്ക് പോലും മീറ്ററുടെ കത്രികയില്ലേ അത് വെച്ച് പോലും കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇതാണ് കട്ട് ചെയ്ത് ബാക്കിയുള്ള മാറ്റിയത്. 4 സൈഡും ചുറ്റി വരിഞ്ഞ് കെട്ടി ബൈൻഡിങ് വയർ കൊണ്ട് കെട്ടുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് വിചാരിച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുപോലുള്ള വീഡിയോകൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളത് കാണാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നെറ്റ് 4 സൈഡും എല്ലാ സൈഡും ഓരോ രണ്ട് ചുറ്റി വെച്ചിട്ട് ഇങ്ങനെ വൈൻഡിങ് വയർ വെച്ച് കെട്ടണം. വളരെ ഈസിയായ മെത്തേഡാണ്. വെറുതെ ബൈൻഡിങ് വയർ വെറുതെ പിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലർ ഡൈയൊക്കെ ഉപയോഗിക്കും. ഇങ്ങനെ ഇതൊക്കെ അത് അതിന് നല്ല ഇതാണ് കാര്യം. ചിലവ് പറഞ്ഞാൽ 10 രൂപ എടുത്ത ബൈൻഡിങ് വയർ കിട്ടും. ബൈൻഡിങ് വയർ നമുക്ക് ആവശ്യത്തിന് കിട്ടും. ഇച്ചിരി കട്ടിയുള്ളത് വാങ്ങിക്കണം കേട്ടോ. കാര്യം നേരി വയർ കിട്ടും, അത് എടുക്കരുത്. ബൈൻഡിങ് വയർ ഇച്ചിരി കട്ടിയുള്ള എടുക്കുമ്പോൾ ഇച്ചിരി ബലത്തിൽ പ്ലെയർ വെച്ച് മുറുക്കി വലിച്ച് കെട്ടാവുന്നതാണ്. നെറ്റ് ഇങ്ങനെ വലിച്ച് കെട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് പിന്നെ കാലാകാലം പോകില്ല. ഇതുപോലെ ഇങ്ങനെ വലിച്ചു വെക്കണം നെറ്റ്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഫിനിഷിങ്ങിൽ ഇരുന്നോളും. ഞാൻ 2 കയറ് കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിളിക്ക് ആടാനുള്ള ഇതാണ്. വേണമെങ്കിൽ ഒരു ചെറിയൊരു വട്ടം കൊടുക്കുകയോ ഒരു മരക്കൊമ്പൊക്കെ വേണമെങ്കിൽ ഉള്ളിൽ വെക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഉചിതം പോലെ ചെയ്താൽ മതി. ഇതിപ്പോൾ തിരശ്ചീനമായിട്ട് വെച്ചിട്ട് മുകളിൽ ആ 2 ഭാഗം വിട്ടുപോയില്ലേ, അത് നെറ്റ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വൈൻഡിങ് വയർ വെച്ച് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നെറ്റും വൈൻഡിങ് വയറും ഫ്രെയിമും കൂടി കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് ആ ഡോറ് വെട്ടറാണ്. ഡോറിൻ്റെ ഭാഗം വെച്ച് വെട്ടി ഡോറ് വെക്കണമെങ്കിൽ വെക്കാം. ഞാനിപ്പോൾ ആ നെറ്റ് തന്നെ ഒന്ന് മടക്കി വെക്കണേ. ഇത് കട്ട് ചെയ്തിട്ട് 3 വർഷം കട്ട് ചെയ്തിട്ട് 4-5 വർഷം കട്ട് ചെയ്തത് അതിങ്ങനെ മടക്കി വെക്കാവുന്ന രീതിയിലാണ്. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ കിളിക്കൂട് അപ്പോൾ റെഡിയായി. അപ്പോൾ ഇതാണ് നോക്കിക്കുക. ഇതുപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു കിളിക്കൂട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. താങ്ക് യു.